എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുവന്നത് ഖത്തറിലെ അധികം ആരും കണ്ടിട്ടില്ലാത്ത ഒരു കിഡ്ലിൻ ബീച്ചിലേക്കാണ്. ദോഹയിൽ നിന്നും 89 കിലോമീറ്ററോളം യാത്ര ചെയ്ത് പ്രധാന ഹൈവേ ആയ അൽ ഷമാൽ റോഡ് വഴി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബീച്ചിലെത്താവുന്നതാണ്. ലൊക്കേഷനും മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫുവൈറിത്ത് ബീച്ചിൻ്റെ ഏകദേശം അടുത്ത് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ശരിക്കും ദോഹയൊന്ന് കുറച്ചധികം ദൂരം ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ ഞങ്ങൾ രാവിലെ 5:30 to 6 ഇന്ന് വീക്കെൻഡാണ്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. പകല് കുറച്ച് ഇതുമായി കഴിഞ്ഞാൽ കുറച്ച് വെയിലൊക്കെ കൂടുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. എന്നാലും ഇപ്പോൾ ക്ലൈമറ്റ് ഓക്കെ ആയതുകൊണ്ട് നല്ലൊരു സമയമാണ്. ഇപ്പോൾ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വന്നാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദൂരം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ബീച്ച് നമുക്ക് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു കിഡിലൻ ബീച്ച് തന്നെയാണ്. നമുക്ക് കുറച്ച് ഞങ്ങളിപ്പോൾ ബാർബിക്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് അടുത്ത വരവിന് ബാർബിക്യൂ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ അധികം ആരും ഇവിടെ വന്ന് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ ചെല്ലുവാണെങ്കിൽ തന്നെ കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ കുറച്ച് പേരെ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഇത് ഒഫീഷ്യലായിട്ട് നമുക്ക് അവിടെ ചെന്നിരിക്കാനും നമുക്ക് ബാർബിക്യൂ ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു ബീച്ചാണ്. ഇതെല്ലാം അലോഡാണ് ഇവിടെ. അപ്പം ഇവിടുത്തെ കുറച്ച് അധികം പ്രത്യേകതകളുണ്ട്. സാധാരണ ബീച്ച് പോലല്ല. സാധാരണ ബീച്ച് എന്ന് പറഞ്ഞാൽ കടൽ തീരങ്ങൾ, മറ്റേ മണലൊക്കെ, കൂടുതലും മണൽ പോലുള്ള ഏരിയകൾ. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ ദൂരത്ത് ആ റൈറ്റ് സൈഡിൽ കണ്ടു കഴിഞ്ഞാൽ ചെറിയ വെള്ള മൊട്ട കുന്നുകൾ പോലൊരു സംഭവം കാണും. അതിൻ്റെ അപ്പുറത്താണ് ഈ ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് നമ്മൾ സാധാരണ ബീച്ചിൽ കാണുന്നതിൽ കഴിഞ്ഞ് കൂടുതൽ കാഴ്ചകളും ഫോട്ടോസൊക്കെ എടുക്കാനും എല്ലാം പറ്റിയൊരു കിടിലൻ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള കിടിലം വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.